എ റഹീം സംസാരിക്കുകയാണ്. അതിലേക്ക് വലിയൊരു ഉത്തരവാദിത്വമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്വത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. രാജ്യത്തെ പാർലമെൻ്റ് എന്നത് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സമരകേന്ദ്രമായി മാറിയിട്ടുണ്ട്. രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കാനുള്ള വലിയ പോരാട്ടത്തിൽ രാജ്യത്തിൻ്റെ പരമോന്നത നിയമനിർമ്മാണ സഭകളിലൊന്നിലേക്ക് പാർലമെൻറ്റിലേക്ക് എന്നെ അയക്കാൻ പ്രതിനിധീകരിക്കാൻ ലഭിച്ച ഈ അവസരം പൂർണ്ണമായും രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വിനിയോഗിക്കും എന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. നിലവിൽ പാർലമെൻറ്റിൽ വളരെ സുദീർഘമായ നിലയിലാണ് ഇടതുപക്ഷത്തെ പ്രതിനിധികളെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എണ്ണത്തിൽ കുറവാണെങ്കിലും അവരുടെ ഇടപെടലുകൾക്ക് വലിയ പ്രഹരമേൽപ്പിക്കാൻ പലപ്പോഴും സാധിക്കുന്നുണ്ട്, ചലനമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്, രാജ്യത്തെ ജനങ്ങളുടെ ശബ്ദമായി മാറാൻ സാധിക്കുന്നുണ്ട്. അവർക്കൊപ്പം ചേർന്ന് കൂടുതൽ ശക്തമായി അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ഈ അവസരത്തെ പൂർണ്ണമായി വിനിയോഗിക്കും. ഭരണഘടനയെ സംരക്ഷിക്കുവാൻ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളുടെ ഭാഗമായി പാർലമെൻറ്റിൽ മാറാൻ വേണ്ടി ശ്രമിക്കും. തീർച്ചയായും രണ്ടാമതേ പറയാമെന്ന ഭാഗവും അത് തന്നെയായിരുന്നു. രാജ്യത്ത് കർഷക പ്രക്ഷോഭത്തിന് ശേഷം രാജ്യത്ത് ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യവും പ്രക്ഷോഭവും തൊഴിലില്ലായ്മയ്ക്കെതിരായ വലിയ സമരമാണ്. രാജ്യത്ത് തൊഴിലില്ലായ്മ അതിൻ്റെ ഏറ്റവും ഉയർന്ന നിലയിൽ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കണക്കുകളും അതാണ് തെളിയിക്കുന്നത്. നാഷണൽ ക്രൈം റിക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം രാജ്യത്ത് ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ 2018-2020 ഇടയിൽ ആത്മഹത്യ ചെയ്തതിൽ 25,000-ൽ അധികം പേർ തൊഴിലില്ലായ്മയുടെ പേരിലാണ് ആത്മഹത്യ ചെയ്തത്. ഇപ്പോൾ രാജ്യത്തെ യുവജനങ്ങൾ അഭിമുഖീകരിക്കുന്ന തൊഴിലില്ലായ്മ, തൊഴിൽ സ്ഥിരതയില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാർലമെൻറ്റിനുള്ളിൽ സംസാരിക്കാനും ഇന്ത്യയിലെ യുവത്വത്തിനു വേണ്ടി ശബ്ദിക്കാനുമുള്ള ഒരവസരമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് എന്നിലൂടെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നും ഞാൻ മനസ്സിലാക്കുന്നു. ശക്തമായ നിലയിൽ തന്നെ ആ ഉത്തരവാദിത്വം പൂർണ്ണമായും നിർവഹിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കും. എല്ലാവരുടെയും പിന്തുണയും സഹായവും എല്ലാം അക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. നല്ല സന്തോഷമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലായ്പ്പോഴും യുവതീ യുവാക്കളെയും അതോടൊപ്പം തന്നെ മുതിർന്നവരെയും പരിചയസമ്പന്നരെയും എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നത്. അപ്പോൾ അത് ഇടതുപക്ഷത്തിൻ്റെ ഒരു പൊതു നയമാണ് എന്നുകൂടി കരുതുകയാണ്. അത് അവിടെ നമ്മൾ സി ഇത് രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനം എന്ന് വലിയ വെല്ലുവിളി നേരിടുകയാണ്. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും അവിടെ ചെറുപ്പത്തിൻ്റെ ശബ്ദം രാജ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. രാജ്യത്തിൻ്റെ ജനസംഖ്യയുടെ മഹാഭൂരിപക്ഷം ചെറുപ്പമാണല്ലോ. അപ്പോൾ ചെറുപ്പത്തിൻ്റെ ശബ്ദം അത്തരമൊരു ഉയർന്ന സഭയിൽ വരട്ടെ. അപ്പോൾ ആ നിലയിൽ തന്നെ ആയിരിക്കും. ആ UDFനോടും പ്രത്യേകിച്ചും കോൺഗ്രസിനോടും, ഇപ്പോൾ കോൺഗ്രസിനാണല്ലോ സീറ്റ്. കോൺഗ്രസ് രാജ്യത്ത് അപകടകരമായ പ്രതിസന്ധിയാണ് നേരിടുന്നത്. കോൺഗ്രസ് ദിശ തെറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന് രാഷ്ട്രീയമില്ല, നിലപാടുകളില്ല. ആ നിലപാടില്ലായ്മ യഥാർത്ഥത്തിൽ അവരുടെ സഭകളിലും പ്രതിഫലിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാനാകുന്നില്ല. രാജ്യസഭയിലേക്ക് ആരെ അയക്കണമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വമാണ്. അപ്പോൾ ഇന്നലെ LDFിൻ്റെ യോഗം അവസാനിച്ചു. മണിക്കൂറുകൾക്കകം തന്നെ CPIയുടെയും തൊട്ടു പിന്നാലെ CPIMൻ്റെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ഇടതു പാർട്ടികൾക്ക് ഒരു പ്രയാസവും വരുന്നില്ല. പക്ഷേ തകർച്ചയുടെ പടുകുടിയിൽ എത്തി നിൽക്കുമ്പോഴും കോൺഗ്രസിനകത്ത് അധികാര തർക്കത്തിൻ്റെ വലിയ ശബ്ദകോലാഹലങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കുന്നില്ല എന്ന് വീണ്ടും വീണ്ടും അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.